ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഇതേപോലത്തെ നല്ല സ്ലൈമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കണ്ടോ, നന്നായിട്ടുണ്ട്, ജെല്ലി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതിനായിട്ടുള്ള സാധനങ്ങൾ ഒരു പാത്രം വേണം കേട്ടോ നമുക്ക്, പിന്നെ ഇളക്കാനുള്ള ഒരു സ്പൂണും, പിന്നെ ഇതാ നമ്മുടെ ഗ്ലൂ. ഇത് ക്യാമലിൻ്റെ ഗ്ലൂ ആണ്, പേസ്റ്റ്. ഇതിൻ്റെ വില വന്നിരിക്കുന്നത് 43 രൂപയാണ്. അടുത്തത് ഫെവിഗമ്മ്. ഫെവിഗമ്മിൻ്റെ ഏത് കളർ വേണമെങ്കിൽ യൂസ് ചെയ്യാം, ഫെവിഗമ്മ് മാത്രം വേണമെന്ന്. പിന്നെ കളർ ചേർക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കളർ ചേർക്കാം കേട്ടോ. എന്തായാലും നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഉണ്ടാക്കാനായി എടുത്ത് വെച്ച പാത്രം എടുക്കുക. അതിലേക്ക് നമുക്ക് എത്രത്തോളം സ്ലൈം വേണം അത്രത്തോളം നമുക്ക് ഗ്ലൂ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എനിക്ക് കുറച്ച് മതി, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഒഴിച്ചത്. ഞാൻ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കുറച്ചായിട്ട് ഒഴിച്ചത്. പിന്നെ ഫ്രണ്ട്സ്, ഞാനൊരു ചലഞ്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മുമ്പ് ഒരു സ്ലൈം വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ബട്ട് അതെൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി. അതുകൊണ്ട് ഞാൻ രണ്ടാമതായിട്ട് എടുത്ത വീഡിയോ ആണ്. പിന്നെ അഫ്സ സ്ലൈം വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അഫ്സേൻ്റെ ചാനലിൽ പോയി നിങ്ങൾ നോക്കിയാൽ മതി. പിന്നെ എല്ലാവരും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണം. നിങ്ങൾക്ക് ഈ സ്ലൈം ഉണ്ടാക്കാൻ പറ്റിയാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ കയ്യിൽ ഒട്ടുമ്പോൾ നമ്മളെന്താക്കുക, ആ ഗമ്മ് ഒഴിച്ചു കൊടുക്കുക, ഫെവി ഗമ്മ് ഒഴിക്കുക. അഥവാ ഒട്ടില്ലെങ്കിൽ സ്ലൈം റെഡിയായി. കണ്ടോ, എൻ്റെ നല്ലപോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഞാൻ കുറച്ച് ഇപ്പം ഉണ്ടാക്കിയുള്ളൂ, അതുകൊണ്ട് എനിക്ക് ഒരു പശ മതി, ഒരു ഗമ്മ് മതി. ഞാൻ പിന്നെ കുറേ ഉണ്ടാക്കിയിട്ടുണ്ടായി. അപ്പോൾ ഞാൻ ഒരു 6 ഗമ്മെങ്കിലും എടുത്തിട്ടുണ്ടായിരുന്നു. 6 ഗമ്മ് വാങ്ങിച്ചു. ഇതിന് 5 രൂപയല്ലേ ഉള്ളൂ. പക്ഷേ ഈ ഗ്ലൂവിന് 43 രൂപയാണുള്ളത്. ഇപ്പോൾ കണ്ടോ, നോക്കൂ, എൻ്റെ ആയിട്ടില്ല. അപ്പോൾ നന്നായിട്ട് നമുക്ക് ഗമ്മ് ഒഴിച്ചു കൊടുക്കണം.